ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് റയൽ മാഡ്രിഡിൻ്റെ ഐക്കോണിക് പാക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണ്. ആദ്യം നമുക്കൊരു സബ് അക്കൗണ്ടിൽ നമുക്കത് ഓപ്പൺ ചെയ്യാം. 300 കോയിൻസ് ഉണ്ട്. മെയിനായിട്ടും എൻ്റെ ടാർഗറ്റ് റോബർട്ടോ കാർലോസ് ഗുട്ടിയാണ്. മോറിൻ്റെസും കുഴപ്പമില്ല, പക്ഷേ ഫോക്സ് ഇൻ ദ ബോക്സ് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ടഫാണ് കളിപ്പിക്കാൻ. ഫസ്റ്റ് ട്രൈ ഒരു സിൽവറാണ് കിട്ടിയത്. നെറ്റ് ഇച്ചിരി സ്ലോ ഒക്കെ ഉണ്ട്. സെക്കൻഡ് ട്രൈ അഗെയിൻ ഒരു ബേസ് സിൽവറാണ്. ഇംഗ്ലണ്ടിലേക്കാണ് പോകുന്നത് റയൽ മാഡ്രിഡ് ഐക്കോണിക് പാക്ക്. അവിടെ തന്നെ സിൽവർ മാത്രമേ കിട്ടുള്ളൂ. ഇംഗ്ലണ്ടിൽ ഗോൾഡ് ഇല്ലാന്ന് തോന്നുന്നു. സബ് അക്കൗണ്ടിൽ ഒരു ഡ്രൈവർ ഉണ്ട്. ഐക്കോണിക് അല്ല ഗൈസ്, 3 സിൽവറാണ് നമുക്ക് സബ് അക്കൗണ്ടിൽ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ മെയിൻ അക്കൗണ്ടിലേക്ക് പോവാം. മെയിൻ അക്കൗണ്ടിൽ ഏകദേശം ഒരു 1900 സംതിങ് കോയിൻസ് ഉണ്ട്. സബ് അക്കൗണ്ടിലൊന്നും കിട്ടിയില്ല. നോക്കാം മെയിൻ അക്കൗണ്ടിൽ ടാർഗറ്റ് സെയിം ആണ്, റോബർട്ടോ കാർലോസ് ഗുട്ടി. ഫസ്റ്റ് ട്രൈ ഐക്കോണിക് അല്ല, സ്പെയിനാണ്. പക്ഷേ 1900 കോയിൻസോടെ തന്നെ ഐക്കോണിക്കിന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. Second try of iconic England silver gold. Third try, please give me iconic Konami. Please give me iconic for base. മൂന്ന് ട്രയൽ ഐക്കോൺസ് ഒന്നും കിട്ടിയില്ല. ട്രേഡ് ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ട്രിവിനർ 2 ഉണ്ടായിരുന്നു. ഫോർത്ത് ട്രൈ Konami, please give me iconic. Yes, iconic. Fourth try Carlos. Yes guys, Roberto Carlos, my target. റോബർട്ടോ കാർലോസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കറക്കാം. ഇനിയിപ്പോൾ ഒരു 1500 കോയിൻസ് ഉണ്ട്. ഒരു ഐക്കോണിക്കിന് കിട്ടാൻ ചാൻസ് ഉള്ളതാണ് കറക്കുന്നത്. ബേസ് ആണ്. സിൽവർ. സാധാരണ ഞാൻ ഒരു ഐക്കോണിക് കിട്ടുമ്പോൾ തന്നെ നിർത്താറുണ്ട് കോയിൻസ് ഒന്നും ബാക്കിയാണെങ്കിലും. പക്ഷേ കുറച്ച് കൂടുതൽ കോയിൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഐക്കോണിക് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയോടാണ് ഞാൻ ട്രൈ ചെയ്യാൻ നോക്കുന്നത്. സെക്കൻഡ് ട്രൈ ഐക്കോണിക് ചാൻസ് ഇല്ല. എന്തായാലും ഒരു 1000 കോയിൻസ് അത്രേ സെൻഡ് ചെയ്യുന്നുള്ളൂ, അതേ കൂടുതൽ സെൻഡ് ചെയ്യുന്നില്ല. പിന്നെയുള്ള ഐക്കോണിക് പാക്കുകളും ഓപ്പൺ ചെയ്യാനുള്ളതുകൊണ്ട്. സെവൻത്ത് ട്രൈ ഐക്കോണിക്. ഗൈസ് ചാൻസ് ഇല്ല ഗൈസ്, ഒരു ഐക്കോണിക് കിട്ടുമെന്ന് തോന്നുന്നു. ഇതിലാവട്ടെ ഒരു 1000 കോയിൻസ് ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. ബെൻസേമ. ഈ 3 ട്രൈസ് ലെഫ്റ്റ്. ഐക്കോണിക് നോ ഗൈസ്. അപ്പോൾ ഈ 2 ട്രൈ ഉണ്ട്. അതും ഒരു ഐക്കോൺ കിട്ടി. റോബർട്ടോ കാർലോസിന് തന്നെ കിട്ടി. ടാർഗറ്റ് ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത് തന്നെ ബോക്സറോയും അത്യാവശ്യം കറക്കാൻ നോക്കുക. ഐക്കോണിക് അഗൈൻ കൊനാമി. ഗുട്ടി അല്ല, മോറിൻ്റെസ് ആണ്. അപ്പോൾ 2 ഐക്കോണിക് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.